പോകുന്നത് ചെമ്മീനും കൊണ്ടുള്ള ഒരു വടയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ വട. വളരെ ഈസിയാണ് ചെയ്തെടുക്കാൻ. നമുക്കിത് സ്നാക്കായിട്ടും ചോറിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ടും ഒക്കെ കഴിക്കാം. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. അതുപോലെ ഇത് കുറച്ചുകൂടെ ഒന്ന് ഹെൽത്തി ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിതിപ്പം ഡീപ് ഫ്രൈ ചെയ്താണ് ചെയ്തേക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഹെൽത്തി ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തും ചെയ്യാം. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ വടയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു 1/4 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഒരു അപ്രോക്സിമേറ്റ് വെയിറ്റ് ആണ് പറയുന്നത്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷമുള്ള വെയിറ്റ് ആണ്. ഒരു 25 വലിയ ചെമ്മീനുണ്ട് ഇത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചുവന്നുള്ളി. ഇതൊരു 9 ചുവന്നുള്ളി ഉണ്ട്. കുറച്ച് കറിവേപ്പില വേണം. ഒരു 7-8 ചെറിയ അല്ലി വെളുത്തുള്ളി, 2 ചെറിയ കഷ്ണം ഇഞ്ചി, എരിവിന് ആവശ്യമായ പച്ചമുളക്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ കുറച്ച് മസാലപ്പൊടികളൊക്കെ വേണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണേ. അരിയുന്നൊന്നുമില്ല, എല്ലാം ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഈ ചെമ്മീനിൽ വെള്ളമൊന്നും കാണരുത്. വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഒരുപാടങ്ങ് വെള്ളമായി പോകും. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് അത് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ വെളുത്തുള്ളി, ചെറിയ അല്ലി ഒരു 7-8 വെളുത്തുള്ളി, പിന്നെ 2 ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി പൊടികളായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഒരു 2-3 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ചുവന്നുള്ളി ഇഞ്ചിയൊക്കെ ഒത്തിരി അങ്ങ് അരങ്ങി പോകണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ആയാൽ മതി. ഇപ്പോൾ മിക്സിയുടെ പൾസ് ബട്ടൺ യൂസ് ചെയ്ത് 3-4 പ്രാവശ്യം ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീനൊക്കെ നല്ലതുപോലെ അരഞ്ഞു, പക്ഷേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടേ ഉള്ളൂ. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതങ്ങ് പൊടിഞ്ഞു പോകാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കോൺഫ്ലവറോ കടലമാവോ അതിലേതെങ്കിലും ഒന്ന് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പം ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഷേപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കൈ ഒന്ന് വെള്ളത്തിലൊന്ന് നനയ്ക്കുക. അല്ലെങ്കിൽ കുറച്ച് എണ്ണ യൂസ് ചെയ്തൊന്ന് ഗ്രീസ് ചെയ്താലും മതി. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. എന്നിട്ട് ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് ഉരുട്ടിയെടുക്കുക. ഒത്തിരി വലിയ ബോൾസ് ആക്കണ്ട. പാകമൊക്കെ വേവാൻ ഒത്തിരി ടൈം എടുക്കും. എന്നിട്ട് നമ്മുടെ പാനിൻ്റെ ഇടയ്ക്ക് വെച്ച് ഇതുപോലെ ഫ്ലാറ്റൻ ചെയ്യുക. ഒരു വടയുടെ ഷേപ്പിൽ ആക്കിയെടുക്കുക. ഇനിയും വേറൊരു ഷേപ്പിൽ ചെയ്യുന്നത് നമ്മുടെ ഉഴുന്നുവടയുടെയൊക്കെ ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ ഫ്ലാറ്റൻ ചെയ്തതിന് ശേഷം നമുക്ക് നടുക്ക് ഒരു കുഴിയിട്ട് കൊടുക്കുക. ചെറിയൊരു ഡോണട്ട് ഷേപ്പിൽ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഏതെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇതിട്ട് കൊടുക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്ത് എടുക്കുക. ഒരു സൈഡൊക്കെ ഗോൾഡൻ കളറാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. തീ ഒത്തിരി കൂട്ടി വെക്കരുത്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ 2 സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മൾ നേരത്തെ തന്നെ ചെമ്മീനും ചുവന്നുള്ളിയൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ചായയൊക്കെ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് സ്നാക്കായിട്ട് മാത്രമല്ല, ചോറിൻ്റെ കൂടെയും ഒരു സൈഡ് ഡിഷായിട്ട് നമുക്കിത് കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ട്രൈ ഔട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് കാണാം. സ്റ്റേ ട്യൂൺഡ്. ബൈ.